അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണീ. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധം 5-ാമത്തെ അധ്യായം 13-ാമത്തെ ശ്ലോകം മുതൽ 21 കൂടിയുള്ള ശ്ലോകങ്ങളുടെ പാരായണമാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. അമ്മയുടെ പാദങ്ങളിൽ അക്ഷരപുഷ്പാഞ്ജലിയായി സമർപ്പിക്കുന്നത്. തദദ്ഭുതം രൂപമതീവ സുന്ദരം തഥൈവ ഗന്ധോഖിലലോകസമ്മത വയഞ്ച താദൃങ്നവയൗവനം ശുഭം ദൃഷ്ട്വൈവ രാജാ കില വിസ്മിതോഭവൽ. കേയം കുതോ വാ സമുപാഗതാധുനാ ദേവാംഗനാ വാ കിമു മാനുഷീ വാ ഗന്ധർവപുത്രീ കില നാഗകന്യാ ജാനേ കഥം ഗന്ധവതിം नु കാമിനീം. സഞ്ചിന്യ ചൈവം മനസാ നൃപോസൗ ന നിശ്ചയം പ്രാപയദാ തതഃ സ്വയം ഗംഗാം സ്മരൻ കാമവശം ഗതോധാ പപ്രച്ഛ കാന്താം തടസംസ്ഥിതാം ച. കാസി പ്രിയേ കസ്യ സുതാസി കസ്മാദിഹ സ്ഥിതാ ത്വം വിജനേ വരോരു ഏകാകിനി കിം വദ ചാരുനേത്രേ വിവാഹിതാ വാ ന വിവാഹിതാസി. സഞ്ജാതകാമോഹമരാളനേത്രേ ത്വാം വീക്ഷ്യ കാന്താം ച മനോഹരാം ച ബ്രൂഹി പ്രിയേ യാസി ചികീർഷസി ത്വം കിഞ്ചേതി സർവം മമ വിസ്തരേണ. ഇത്യേവമുക്താ സുദതി നൃപേണ പ്രോവാച തം സസ്മിതമംബുജേക്ഷണ. ദാശസ്യ പുത്രീം ത്വമവേഹി രാജൻ കന്യാം പിതുഃ
ശാസനസംസ്ഥിതാം ച തരീമിമാം ധർമ്മനിമിത്തമേവ സംവാഹയാമീഹ ജലേ നൃപേന്ദ്ര പിതാ ഗൃഹേ മേദ്യഗതോസ്തി കാമം സത്യം ബ്രവീമ്യർത്ഥപതേ തവാഗ്രേ ഇത്യേവമുക്ത്വാ വിരരാമ ബാലാം കാമാതുരസ്താം നൃപതിർബഭാഷേ കുരു പ്രവീരം കുരു മാം പതിം ത്വം വൃഥാ ന ഗച്ഛേന്നനു യൗവനം തേ ന ചാസ്തി പത്നീ മമ വൈ ദ്വിതീയാ ത്വം ധർമ്മപത്നീ ഭവ മേ മൃഗാക്ഷി ദാസോസ്മി തേഹം വശഗ സദൈവ മനോഭവസ്ഥാപയതി പ്രിയേ മാം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ, ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവി ഭാഗവതം, അതിൽ ദ്വിതീയ സ്കന്ധത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ 13 മുതൽ 21 കൂടിയുള്ള ശ്ലോകങ്ങൾ. ആ ശ്ലോകങ്ങളുടെ ഭാഷാഗാനമാണ്, മലയാള തർജ്ജമയാണ് ഇപ്പോൾ പാടി സമർപ്പിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അത്ഭുതത്തെ ജനിപ്പിക്കും സുന്ദരമായുള്ള ദേഹം, അതുപോലെ ലോകസമ്മതമാം ഗന്ധവും, അതുപോലെ നവയൗവനപ്രായവും കണ്ട രാജൻ അത്യധികം ആശ്ചര്യപ്പെട്ടല്ലോ നിർണയം. എവിടെ നിന്നു വന്നീവൾ, ദേവസ്ത്രീയോ മനുഷ്യനോ, ഗന്ധർവകുമാരിയാണോ നാഗകന്യയോ, സുഗന്ധം വമിച്ചിടുന്ന സുന്ദരിയാമിവളെ ഞാൻ ഏതുവിധമറിഞ്ഞിടും രാജൻ ചിന്തിച്ചു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. രാജാവാകും ശന്തനുവോ ഈ വിധത്തിൽ പലവിധം ചിന്തകളെ ചെയ്തു തീരുമാനമായില്ല. അവസാനം ഗംഗയെ താൻ മനസ്സിലായി സ്മരിച്ചല്ലോ. കാമാർത്തനായവളോടു ഏവം ചോദിച്ചു, ആരാണു നീ പറയുക, ആരുടെ പുത്രിയാണെന്നും, ആരോമലെ എന്താണു നീ നദീതീരത്തിൽ ആരുമില്ലാതെ നിൽക്കുന്നു, ചാരുനേത്രേ പറയുക, അവിവാഹിതയാണോ നീ വിവാഹിതയോ. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കുടിലനേത്രയാം ദേവി മനസ്സിനെ ഹരിക്കുന്ന കുമാരി നീയാരാണെന്നു തുറന്നു ചൊല്ലൂ. എന്തു ചെയ്യാൻ മോഹിക്കുന്നു എന്നു മാത്രമല്ല പ്രിയേ, എല്ലാ കാര്യങ്ങളും എന്നോടായി പറയൂ.
പ്രസിദ്ധമാം ചോദ്യം കേട്ടു നാരിമണി നാണത്തോടെ ഏവം പറഞ്ഞു. നരോത്തമ ഞാനൊരു ദാശപ്പെണ്ണാണു അച്ഛനുടെ നല്ല ശിക്ഷണത്തിൽ വളരുന്നു കേട്ടാലും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കുലത്തൊഴിലായി ഞാനും ഈ നദിയിൽ തോണിയേറി ജനങ്ങളെ മറുതീരെ എത്തിച്ചിടുന്നു. മമതാതൻ ഇപ്പോൾ തന്നെ ഗൃഹത്തിലേക്കായി പോയി. മഹാമതെ പറഞ്ഞവയെല്ലാം സത്യം താ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പെൺകുട്ടി തൻ സുന്ദരമാം വാക്കു കേട്ട ശന്തനുവോ പ്രേമത്തോടെ അവളോടു ഏവം പറഞ്ഞു. പ്രസിദ്ധനാം കുരുരാജനാഥനായോരെന്നെ, പ്രസിദ്ധനാം കുരുരാജനായോരെന്നെ പതിയാക്കൂ. പ്രിയ നിൻ യൗവനം വൃഥാ നശിപ്പിക്കൊല്ലേ. എനിക്കില്ല മറ്റൊരുവൾ ഭാര്യയായി മാൻ കണ്ണാളെ. എന്റെ ധർമ്മപത്നിയായി തീരുക നീയും. എപ്പോഴും ഞാൻ നിനക്കു വശംവദന ജീവിച്ചിടും. എന്നെ കാമനത്യധികം ദഹിപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. നവരാത്രി സംഗീതോത്സവം ഇന്ന് 6ാമത്തെ ദിവസം. ഭഗവതിയെ മനമാകുന്ന ശ്രീകോവിലിൽ കാണാൻ ആഗ്രഹിച്ചുകൊണ്ടുള്ളൊരു കീർത്തനം. മനമിതു ശ്രീകോവിലാക്കിയിടണേ. മകരമാസത്തിലെ മംഗളവാരത്തിൽ മാതൃരൂപേയന്റെ നാമാഞ്ജലി. മകരമാസത്തിലെ മംഗളവാരത്തിൽ മാതൃരൂപേയന്റെ നാമാഞ്ജലി. മാമകവാണിയിൽ മംഗളരൂപിണി മധുരസ്വരമായി മിന്നിടണേ. മനമിതു ശ്രീകോവിലാക്കിയിടണേ. അമ്മേ ഭഗവതി, ദേവി ഭഗവതി, ഭദ്രേ ഭഗവതി, ലക്ഷ്മി ജയ. മാദക മോഹങ്ങളൊക്കെ ഒഴിഞ്ഞിടാൻ മദനാരി വല്ലഭേ നീ തുണയ്ക്കൂ. മദകരിമുഖമുള്ളൊരുണ്ണിക്കും മാതാവേ മധുരമീനാക്ഷി നീ കാത്തിടണേ. മനമിതു ശ്രീകോവിലാക്കിടണേ. അമ്മേ ഭഗവതി, ദേവി ഭഗവതി,
ഭദ്രേ ഭഗവതി ലക്ഷ്മീ ജയ. ചാരുതയേറുന്ന രൂപത്തെ കാണുവാൻ ചോറ്റാനിക്കരയിൽ ഞാൻ വന്ന നേരം ചേർത്തു പിടിച്ചു നീ വാത്സല്യപൂർവകം ചേതസ്സിൽ ആനന്ദവർഷമായി. മനമിതു ശ്രീകോവിലാക്കിയിടണേ. അമ്മേ ഭഗവതി ദേവി ഭഗവതി ഭദ്രേ ഭഗവതി ലക്ഷ്മീ ജയ. കാമാദിദോഷങ്ങൾ ഇല്ലാതെയാകുവാൻ കാമാക്ഷി നിൻ കാൽക്കൽ പുഷ്പാഞ്ജലി. കന്യാകുമാരിയിൽ വാഴുന്നൊരീശ്വരി കനവിലും കനിവായി കിനിയേണമേ. മനമിതു ശ്രീകോവിലാക്കിയിടണേ. അമ്മേ ഭഗവതി ദേവി ഭഗവതി ലക്ഷ്മീ ഭഗവതി ഭദ്രേ ജയ. കണ്ണീരുണരുന്നു കലിയുഗ ദുരിതത്താൽ കണ്ണമ്പുഴക്കാവിലമ്മേ തുണ. കണ്ണന്റെ പുണ്യമം കഥകളെ എന്നെന്നും കർണത്തിൽ ചേർക്കാൻ വരമരുളൂ. കണ്ണന്റെ പുണ്യമം ദിവ്യകഥകളെ കർണത്തിൽ ചേർക്കാൻ വരമരുളൂ. മനമിതു ശ്രീകോവിലാക്കിയിടണേ. അമ്മേ ഭഗവതി ദേവി ഭഗവതി ലക്ഷ്മീ ഭഗവതി ഭദ്രേ ജയ. അമ്മേ ഭഗവതി ദേവി ഭഗവതി മനമിതു ശ്രീകോവിൽ ആക്കിയിടണേ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം ദേവീ ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസ സാരസ്വതം. ദേവീ വാഴുക എൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു നാദാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന ഈ അക്ഷര സപര്യയിൽ, ഈ അക്ഷരപൂജയിൽ ഇന്ന് 125 ദിവസത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധം അതിൽ 5-ാമത്തെ അധ്യായത്തിൽ 13-ാമത്തെ ശ്ലോകം മുതലാണ് നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നത്. നേരത്തെ പാരായണവും ഭാഷാഗാനവും അതേപോലെ തന്നെ നവരാത്രി കീർത്തനവും നമ്മൾ കേട്ടു. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു, ശന്തനു മഹാരാജാവ് കാളിന്തിയുടെ തീരത്ത് വെച്ച് അതിസുന്ദരിയായൊരു പെൺകുട്ടി, സുഗന്ധം വമിക്കുന്ന ശരീരത്തോടു കൂടിയിട്ടുള്ളൊരു പെൺകുട്ടിയെ കാണുന്നു.
അപ്പം അദ്ദേഹത്തിന് മനസ്സിലായി ഇത് ഇവളിൽ നിന്ന് തന്നെയാണെന്ന് ഉറപ്പായി. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ചിന്തകളാണ് പിന്നീട് സൂതൻ പറയുന്നത്. തദദ്ഭുതം രൂപമതീവ സുന്ദരം, അത്ഭുതവും അതീവ സുന്ദരവുമായിരിക്കുന്ന രൂപം. തഥൈവ ഗന്ധോഖില ലോകസമ്മത, അതേപോലെ തന്നെ ലോകത്തിന് മുഴുവൻ സമ്മതമായിട്ടുള്ള, എല്ലാവരും അംഗീകരിക്കുന്ന തരത്തിലുള്ള സുഗന്ധം ദേഹത്തിന്. വയശ്ച താതൃങ് നവയൗവനം ശുഭം, പ്രായം എന്ന് വെച്ചാലോ നവ യൗവന പ്രായം, ഏറ്റവും ശുഭമായിരിക്കുന്ന യൗവന പ്രായം. ദൃഷ്ടൈവ രാജാ കില വിസ്മിതോ ഭവൽ. തദദ്ഭുതം എന്ന് ആദ്യം പറഞ്ഞു, ഇപ്പൊ പറയുകയാണ് ഇതൊക്കെ കൂടി കണ്ടപ്പോൾ കൂടുതൽ അത്ഭുതമായി, വിസ്മയമായി രാജാവിന്. കേയം കുതോവാ സമുപാഗതാധുന, ഇവൾ എവിടെ നിന്നാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത്? ദേവാംഗനാവാ കിമു മാനുഷീവ, ദേവനാരിയാണോ അതോ മനുഷ്യ സ്ത്രീയാണോ? ഗന്ധർവപുത്രി കില നാഗകന്യ, ഗന്ധർവപുത്രി ഗന്ധർവ രാജകുമാരിയാണോ അതോ നാഗകന്യകളിൽപ്പെട്ട ആരെങ്കിലുമാണോ? ജാനേ കഥം ഗന്ധവതിം തു കാമിനിയും, സുഗന്ധം വമിക്കുന്ന ഈ സുന്ദരിയെ എനിക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? ഇവൾ ആരാണ് എന്ന് എങ്ങനെ അറിയാൻ സാധിക്കും? സഞ്ചിന്യ ചൈവം മനസാ നൃപോസൗ ന നിശ്ചയം പ്രാപ യഥാ തതസ്വയം ഗംഗാം സ്മരൻ. രാജാവ് ഇങ്ങനെ പലതരത്തിലൊക്കെ ആലോചിച്ചു, ഒന്നും തീരുമാനിക്കാൻ സാധിക്കില്ല. ന നിശ്ചയം പ്രാപ യഥാ, ആ സമയത്ത് തത സ്വയം, അപ്പോ അദ്ദേഹം ഗംഗാം സ്മരൻ, ഗംഗാദേവിയെ സ്മരിച്ചു. അപ്പോഴോ കാമവശം ഗതോധ, കാമവശഗതനായിരിക്കുന്ന അദ്ദേഹം എന്നിട്ട് ഗംഗയെ സ്മരിച്ചിട്ട് ആ പെൺകുട്ടിയുടെ അടുത്ത് നേരിട്ട് ചോദിച്ചു. പപ്രക്ഷ കാന്താം തടസംസ്ഥിതാം ച, ആ കാളിന്തിയുടെ തീരത്ത് നിൽക്കുന്ന ആ പെൺകുട്ടിയോട് അദ്ദേഹം നേരിട്ട് ചോദിക്കുന്നു. കാസി പ്രിയേ കസ്യ സുതാസി കസ്മാദിഹ സ്ഥിത ത്വം വിജനേ വരോരു. പ്രിയേ, സുന്ദരി, നീ ആരുടെ മകളാണ്? കസ്യ സുതോസി കസ്മാദിഹാ സ്ഥിത, നീ ആരാണെന്ന് ആദ്യം ചോദിച്ചു. കാസി, നീ ആരാണ്? ആരുടെ മകളാണ്? ഇപ്പോ ആരോരുമില്ലാത്ത ഈ വിജനമായ വനത്തിൽ നീ എന്താണ് ഇവിടെ ഇങ്ങനെ തനിച്ച് നിൽക്കുന്നത്? ഏകാകിനി കിം വദ ചാരുനേത്രേ, ഹേ സുന്ദരിയായിരിക്കുന്നവളെ, മൈക്കണ്ണാളെ എന്നൊക്കെ വിളിക്കില്ലേ, അങ്ങനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ് വിവാഹിതാവാ ന വിവാഹിതാസി, നീ വിവാഹം കഴിഞ്ഞവളാണോ അതോ അവിവാഹിതയാണോ, വിവാഹം കഴിയാത്തവളാണോ? സഞ്ജാതകാമോഹമരാളനേത്രേ, അരാളനേത്രേ കുടിലനേത്രേ എന്നാണ്. സഞ്ജാതകാമോഹം, എനിക്ക് നിന്നിൽ കാമമുണ്ടായിരിക്കുന്നു. ത്വാം വീക്ഷ്യകാന്താം ച മനോഹരാം ച, നിന്നെ കണ്ടിട്ട് അതിസുന്ദരിയാണ്, മനസ്സിനെ അപഹരിക്കുന്നവളാണ്, മനസ്സിനെ ഹരിക്കുന്നവളാണ് നീ. ബ്രൂഹി പ്രിയേ യാസി ചികീർഷസിത്വം, പറയൂ നീ ആരാണ്, എന്തിനാണ് ഇപ്പം ആഗ്രഹിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇവിടെ വന്നേക്കണത്? അതുമാത്രമല്ല കിഞ്ചേതി സർവം മമ വിസ്തരേണ, എന്തൊക്കെയാണോ നിനക്ക് ഉള്ളത്, നിന്റെ കാര്യങ്ങൾ മുഴുവൻ എന്നോട് പറയൂ, വിസ്തരിച്ച് പറയൂ. കിഞ്ചേതി സർവം മമ വിസ്തരേണ. ഇത്യേവമുക്ത സുദതി നൃപേണ പ്രോവാചതം സസ്മിതമംബുജേക്ഷണ. ഇത് ആ രാജാവിൽ നിന്ന് ഇങ്ങനെ കേട്ടപ്പോൾ ആ സുന്ദരിയായ പെൺകുട്ടി, ആ താമരക്കണ്ണുകളോടുകൂടി അവൾ, സസ്മിതം അംബുജേക്ഷണ, താമരക്കണ്ണുകളോടുകൂടി പുഞ്ചിരിച്ചും കൊണ്ട് പ്രോവാച, മറുപടി പറഞ്ഞു. എന്താ പറഞ്ഞത്? ഹേ രാജാവേ, ദാശസ്യ പുത്രിം ത്വമവേഹി രാജൻ, ഞാൻ ദാശന്റെ പുത്രിയാണ്, മുക്കുവ പെണ്ണാണ്. കന്യാം പിതു ശാസന സംസ്ഥിതാം ച, ഞാൻ അച്ഛൻ്റെ ശാസനയിൽ കഴിയുന്നവളും ആണ് എന്ന് മനസ്സിലാക്കൂ. തരീമിമാം ധർമ്മനിമിത്തമേവ, എൻ്റെ ധർമ്മം, കുലധർമ്മം അനുസരിച്ചിട്ട് ഈ പുഴ കടത്തുക, തോണിയിലെ ആളുകളെയൊക്കെ പുഴയിൽ നിന്ന് ഇക്കരയിൽ നിന്ന് അക്കരയ്ക്കും അക്കരയിൽ നിന്ന് ഇക്കരയ്ക്കും കടത്തുക എന്നുള്ളതാണ് എൻ്റെ പ്രവൃത്തി, എൻ്റെ കർമ്മം, എൻ്റെ ധർമ്മം. ഇപ്പം കുലത്തൊഴിലനുസരിച്ച് ഞാൻ ഈ തോണി തുഴഞ്ഞ ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തിവിടുന്നു. പിതാഗൃഹേ മേദ്യ ഗതോസ്തി, എൻ്റെ അച്ഛൻ ദാ ഇപ്പം തന്നെ വീട്ടിലേക്ക് തിരിച്ച് പോയിരിക്കുകയുള്ളൂ. അർദ്ധപതേ,
അങ്ങയുടെ മുമ്പിൽ ഞാൻ പറയുന്നതൊക്കെ സത്യം ബ്രവീമ്യർത്ഥപതേ തവാഗ്ര, അങ്ങയുടെ മുമ്പിൽ ഈ പറയുന്നതൊക്കെ സത്യവുമാണ്. ഇത്യേവ മുക്ത്വാ വിരരാമ ബാല, ഇത്രയും പറഞ്ഞ് ആ സംസാരം അവിടെ നിർത്തി. അപ്പോൾ വളരെ കാമാതുരസ്താം നൃപതിർബഭാഷെ, കാമാതുരനായിരിക്കുന്ന രാജാവ് അങ്ങോട്ട് വീണ്ടും പറയാൻ തുടങ്ങി. കുരുപ്രവീരം കുരു മാം പതിം ത്വം, കുരുപ്രവീരനായിരിക്കുന്ന കുരുപ്രവരനായിരിക്കുന്ന കൗരവരിൽ ശ്രേഷ്ഠനായിരിക്കുന്ന എന്നെ നീ ഭർത്താവായിട്ട് സ്വീകരിക്കൂ. വൃഥാന ഗച്ഛന്നനു യൗവനം തേ, നിന്റെ ഈ യൗവനം വെറുതെ നഷ്ടപ്പെടുത്തരുത്, വൃഥാവിലാക്കരുത്, നീ എന്നെ വിവാഹം കഴിക്കൂ. ന ചാസ്തി പത്നി മമ വൈ ദ്വിതീയ, എനിക്ക് രണ്ടാമത് ഒരു പത്നിയില്ല. ത്വം ധർമ്മപത്നി ഭവമേ മൃഗാക്ഷി, നീ എൻ്റെ ധർമ്മപത്നിയായിട്ട് തീരും, മാൻകണ്ണുകളോടുകൂടിയുള്ളവളെ സുന്ദരി എന്നാണ്. അപ്പോ ദാസോസ്മി തേഹം, ഞാൻ നിന്റെ ദാസനാണ്. വശക സദൈവ, എപ്പോഴും നിനക്ക് വശപ്പെട്ടവനുമായിട്ട് തീരും. മനോഭവ സ്ഥാപയതി പ്രിയേമാം, ആ കാമദേവൻ എന്നെ വല്ലാതെ ദഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, കാമം എന്നിൽ കത്തുന്നു, നീ എന്നെ സ്വീകരിക്കണം, നിന്റെ ഭർത്താവായിട്ട് എന്നെ സ്വീകരിക്കണം, ഞാൻ നിന്നെ വേണ്ട പോലെ നിന്റെ ആഗ്രഹങ്ങളൊക്കെ അനുസരിച്ച് ജീവിച്ചോളാം എന്ന് രാജാവ് പറയും. ഗതാപ്രിയാമാം പരിഹൃത്യ കാന്ത നാന്യാവ്രതാഹം വിധുരോസ്മി കാന്തേ ത്വാം വീക്ഷ്യ സർവാവയവാതിരമ്യാം മനോഹി ജാതം വിവശം മദീയം. എൻ്റെ പ്രിയ പത്നി എന്നെ ഉപേക്ഷിച്ച് പോയിരിക്കുന്നു, എന്നെ വെടിഞ്ഞു പോയി. ഇപ്പോൾ ഞാൻ അതിനുശേഷം ആരെയും വിവാഹം കഴിച്ചിട്ടില്ല. ഹേ സുന്ദരി കാന്തേ, നിന്നെ കണ്ടിട്ട് ഞാനിപ്പോൾ വിഭാര്യനാണ്, സർവാംഗസുന്ദരിയായിരിക്കുന്ന എല്ലാ അവയവപുഷ്ടിയോടും കൂടിയിട്ടുള്ള നിന്നെ കാണുമ്പോൾ എൻ്റെ മനസ്സ് തളർന്നു പോകുന്നു, ഞാനാകെ തകർന്നു പോകുന്നു. എന്നിലെ കാമം അത് നിന്നെ കിട്ടാനായിട്ട് വല്ലാതെ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ധർമ്മപത്നിയായി നീ വരണേ എന്ന് പറയുകയാണ്. ദാസോസ്മ്യഹം, ഞാൻ നിന്റെ ദാസനാണ്, നീ എന്തു പറഞ്ഞാലും ഞാൻ കേൾക്കും, അതുകൊണ്ട് നീ എന്നെ ഭർത്താവായിട്ട് സ്വീകരിക്കണേ എന്ന് രാജാവ് പറയുന്നു. ആ ഭാഗം വരെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. അതിൽ 21 ശ്ലോകം വരെയാണ് ഭാഷാഗാനമായിട്ടും ഒക്കെ പാടിയത്. നമ്മൾ 22 ശ്ലോകം കൂടി ഇന്ന് ഒന്ന് പറഞ്ഞു, ബാക്കി നാളെ. അമ്മേ ശരണം. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം,
സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാ. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു.
സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.